എല്ലാ ഗടികൾക്കും റോളം സാറിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഞാൻ മഴ ആരംഭിച്ചല്ലോ. അപ്പോൾ നമ്മുടെ വൈപ്പർ ഇട്ട് നോക്കിയപ്പോൾ വൈപ്പർ വർക്ക് ചെയ്യണില്ല. അപ്പോൾ നമുക്ക് പലർക്കും സംഭവിക്കുന്ന ഒരു കാര്യമാണ്, മഴക്കാലമായി കഴിഞ്ഞാൽ നമ്മുടെ വൈപ്പറുകൾ വർക്ക് ചെയ്യില്ല. അപ്പോൾ എന്താ സംഭവം എന്ന് നമുക്കൊന്ന് അഴിച്ചു നോക്കാടാ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകല്ലേ ഗടികളെ. ആദ്യം തന്നെ നമുക്ക് വൈപ്പർ ബ്ലേഡിൻ്റെ ഈ 10-ൻ്റെ ബോൾട്ട് അഴിച്ചിടണം കേട്ടോ. ശേഷം നമുക്ക് ഈ സ്പാൻഡറിനെ വെച്ചിട്ട് പതുക്കെ തെക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബ്ലേഡ് ഊരിപ്പോരും. അതിനുശേഷം ഈ വാഷർ ഊരി കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലൊരു ബോൾട്ട് ഉണ്ട്, 17-ൻ്റെ ബോൾട്ട്. അത് ഊരിയെടുക്കുക. നമുക്ക് ഉള്ളിലെ പരിപാടികൾ നോക്കാം. അങ്ങനെ നമുക്ക് അവിടെ അഴിച്ചിട്ട് ഇങ്ങോട്ട് വലിക്കാം. അപ്പോൾ ഇതിങ്ങോട്ട് വരും. അത് കഴിഞ്ഞിട്ട് ഇവിടെ 2 സ്ക്രൂ ഉണ്ട്. അത് നമുക്ക് പതുക്കെ മൈനസ് ടൈപ്പ് ആണ് കേട്ടോ. അതിങ്ങോട്ട് അഴിച്ചെടുക്കാം. അതിനുശേഷം നമുക്കിവിടെ ഒരു വീലും വരുന്നുണ്ട്, പിന്നെ അതിൻ്റെ കേബിളുകളാണ് വരുന്നത്. അപ്പോൾ ഈ തുമ്പ് അങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ കിട്ടും. അതിനുശേഷം നമുക്ക് വീല് പതുക്കെ ഇവിടെ ഒരു ഗാഡി ഉണ്ട്, ആ ഗാഡിയിൽ തെറ്റിച്ച് കഴിഞ്ഞാൽ നമുക്ക് പതുക്കെ ഇങ്ങോട്ട് വലിച്ചെടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ വൈപ്പർ മോട്ടർ വരുന്നത്. നമുക്ക് ഒരു 2 നട്ട് ബോൾട്ട് അഴിച്ചെടുക്കാനുണ്ട്. അത് നമുക്ക് അഴിക്കാതെ ഇനിയിപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് മുകളിൽ നിന്ന് ഇങ്ങോട്ട് വലിച്ചു കൊടുത്ത് നമ്മുടെ വൈപ്പർ മോട്ടർ കൊണ്ട് അഴിഞ്ഞു വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വൈപ്പർ മോട്ടർ വരുന്നത്. അതിൻ്റെ സ്റ്റെക്കാട്ടാ. അപ്പോൾ നമുക്കൊന്ന് ഇതൊന്ന് അഴിച്ച് നോക്കാം. നമ്മുടെ മോട്ടർ പക്കയായിട്ട് നമ്മൾ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മോട്ടറിൻ്റെ ഗിയറുകളിലേക്കൊക്കെ ഇത്തിരി ഗീസ് അപ്ലൈ ചെയ്ത് കൊടുക്കാം. വീലുകളിലൊക്കെ ഗ്യാപ്പിലൊക്കെ ഫുള്ളായിട്ട് ഗീസ് നല്ല രീതിയിൽ തേച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ കേബിൾ വരുന്നുണ്ട്. ഈ സാധനം എപ്പോഴും സ്റ്റക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ നല്ല രീതിയിൽ തന്നെ ഗീസ് അപ്ലൈ ചെയ്ത് കൊടുക്കണം. കേബിള് നമുക്ക് ഇതിൽ കൂടി ഇട്ട് കൊടുക്കട്ടെ. അതിന് മുമ്പായിട്ട് നമ്മുടെ ഈ സംഭവം ഇതിൽ ലോക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ ലോക്ക് ഇതിലിട്ടതിന് ശേഷം ഈ ടൈപ്പ് ഒരു ലോക്ക് വരുന്നുണ്ട്. അത് ഇതിലേക്ക് സെറ്റാക്കി കൊടുക്കണം. പ്ലയർ പതുക്കെ പിടിച്ച് കഴിഞ്ഞാൽ അമർത്തിയ ലോക്കായി. അപ്പം നമ്മുടെ കേബിൾ സെറ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. മോട്ടർ സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് മോട്ടർ ഉള്ളിൽ കൂടെ കയറ്റി കൊടുക്കണം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മുടെ ഡാഷിൻ്റെ അവിടെ ഒരു ഹോളുണ്ട്, അതിലേക്ക് കറക്റ്റായി കടത്തി വിടണം കേട്ടോ.
ഇനിയുള്ളത് നമുക്ക് ഈ വീലാണ്. അപ്പോൾ ഈ വീലിൽ ഇത്തിരി നമുക്ക് ഗ്രീസ് അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. അതിനുശേഷം നമ്മുടെ ഈ കേബിളുകൾ പുറത്തേക്ക് വലിച്ചെടുത്ത് ഇതിൽ കൂടെ ഇങ്ങനെ ഓടിക്കുക. എന്നിട്ട് ഈ ഗാഡി വരുന്നുണ്ടോ ഇതിലേക്ക് ചാടിച്ചിടാം. അതിനുശേഷം ഇതിൻ്റെ തലയ്ക്ക് നമുക്ക് ഇതേപോലെ ഒരു പൈപ്പ് വരുന്നുണ്ടോ, ഇത് മുറ്റി കൂടെ കയറ്റി ഇതിലേക്ക് ചാടിച്ചിടാം. പിന്നെ ഇതിൻ്റെ ഒരു മെറ്റൽ കവറും ഒരു ഫൈബർ കവറാണ് വരുന്നത്. അത് നമുക്ക് സ്ക്രൂ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പം നമുക്ക് ഇവിടെയുള്ള പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്വിച്ചിലേക്കുള്ള 2 കണക്ഷൻ ഇവിടെ കിടക്കുന്നുണ്ട്, അത് കൊടുക്കണം. അപ്പോൾ ആദ്യം നമുക്ക് സ്വിച്ചിൻ്റെ ഹോളിലേക്ക് വയർ എത്തിക്കാം. അപ്പോൾ നമുക്ക് ഇത്തിരി പൊസിഷൻ മാറ്റി കൊടുക്കാനുണ്ട് കേട്ടോ. ഇത്തിരി പുറത്തേക്ക് ചാടിയ വരണേ. അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് കുറച്ച് മില്ലിങ് കയറ്റിയിടാം. അതിനുശേഷം നമുക്ക് ഈ 10ൻ്റെ ബോൾട്ടൊന്ന് ടൈറ്റാക്കി കൊടുത്താൽ ഓക്കെ. നമുക്കൊന്ന് ഓണാക്കി നോക്കാം. ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, നല്ല സ്മൂത്തായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർക്ക് ലൈക്ക് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യേണ്ടവർക്ക് കമൻറ്റ് ചെയ്യുക, ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.